ആ കൃഷ്ണേട്ടാ എന്തുണ്ട് സന്തോഷം പോയി ഓനത് അവിടുന്ന് കുളിക്കുന്ന അതെയോ? അല്ല ഈ എപ്പോഴേ വന്ന് ഞാൻ ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ. ശരിയേ ആ ഗൾഫുകാരാ എൻ്റെ മോനെ വല്ലാത്തൊരു മൂക്ക് തന്നെയാണല്ലോ എൻ്റെ മൂക്ക്. എടാ എൻ്റെ കണ്ണ് കിട്ടാത്തോടെ മൂക്കിന് കിട്ടിക്കണ്ട. ഇരിക്കടോ ചോദിക്കട്ടെ. എന്തുണ്ട് ചെങ്ങായിമാരൊക്കെ ഇങ്ങോട്ട് വരലുണ്ടോ? ആര് വരാൻ, ഈ ഉള്ളപ്പോരൊക്കെ ഇങ്ങോട്ട് വരലുണ്ടായിനി. പിന്നെ ആരും ഇങ്ങോട്ട് വരലില്ല. പിന്നെ ഈ കണ്ണൊട്ടനെയും കൊണ്ടുവന്നിട്ട് ഓർക്ക് എന്താടോ കാര്യം? പോലക്ക ഞാൻ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടേ കുറച്ച് പൈസൻ്റെ ആവശ്യം ഉണ്ടായിട്ട് ഓരോടൊക്കെ ഞാൻ നടന്ന് ചോദിച്ചതാ. ഓരാരും പൈസ ഒന്നുമില്ല, അത് തന്ന് സഹായിച്ച ഈയാണ്. സത്യത്തിലേ എനക്കല്ല കണ്ണ് കാണത്ത്, ഓൽക്ക. അല്ല എന്നാലും എന്നെ കാണാതെ 3 കൊല്ലം ഞാൻ എങ്ങനെ നിന്നെന്ന് പറഞ്ഞാൽ എനക്കിപ്പോൾ എന്നെ കാണാൻ പറ്റി. എനിക്ക് ഇതുവരെയായിട്ട് എന്നെ ഒന്ന് കാണാൻ പറ്റില്ല.